നമസ്കാരം. തങ്ങളുടെ ഉൽപ്പന്നം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഇടത്ത് വിൽക്കാനോ സംഭരിക്കാനോ ഉള്ള നിയമം. വട്ടിപ്പരിശക്കാരായ മണ്ടുകളുടെ വലയിൽ നിന്ന് മാറി വലിയ കമ്പനികളുമായി നിയമപരമായ കോൺട്രാക്ട് വ്യവസ്ഥയിൽ കൃഷി ചെയ്യാനുള്ള അവകാശം. ഈ നിയമത്തിനെതിരെ ഇടനിൽക്കാൻ നടത്തുന്ന സമരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമരക്കാരുടെ ആവശ്യം കൃഷിമന്ത്രിയുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ട ഭേദഗതികളൊക്കെ അംഗീകരിച്ചു. എന്നിട്ടും 12 വട്ട ചർച്ചയിലും നിയമം പിൻവലിക്കണമെന്ന ഒരേ ഒരു വാശി. ഇതിനിടയിൽ UAP പിൻവലിക്കണം, CAA പിൻവലിക്കണം, 370 പുരസ്സാമിക്കണം, ഖാലിസ്ഥാൻ രാജ്യം വേണം, ഇന്ദിരബാല കീജെ, ഇങ്ങനെ 100 കൂട്ടം ആവശ്യങ്ങളാണ് സമരക്കാർ ഉയർത്തിക്കൊണ്ടിരുന്നത്. മോദി വിരുദ്ധർ, ഇന്ത്യ വിരുദ്ധർ, കോൺഗ്രസ് ഉൾപ്പെട്ട പ്രതിപക്ഷം, ഖാലിസ്ഥാൻവാദികൾ, വിഘടനവാദികൾ, സോഷ്യൽ മീഡിയ ഭീകരർ, ലൈറ്റ്, അൾട്രാ, പ്രൊഫഷണൽ തുടങ്ങിയവരെല്ലാം ഈ സമരത്തിന് പിന്തുണച്ചവരാണ്. തീർന്നില്ല, മിയ ഖലീഫ, ഗ്രെറ്റ, റിഹാന തുടങ്ങിയവർക്ക് കാശ് കൊടുത്തു ട്വിറ്റർ വഴി പ്രചാരണവും നടത്തി. അജണ്ടയെ എതിർത്തവരും, അതായത് ഈ രാജ്യത്തിനെതിരെ നടന്ന ഈ അജണ്ടയെ എതിർത്തവരെ കൂടി നമ്മൾ കാണാം. സച്ചിൻ, കോഹ്ലി, രഹാനെ, ഉഷ തുടങ്ങിയ നീണ്ട നിര. ടൂൾ കിറ്റ് വിവാദം ഇതിനിടയിൽ പൊങ്ങി വന്നതാണ്. ഗ്രെറ്റയുടെ ടൂൾ കിറ്റ് വിവാദം ആ കുട്ടിക്ക് അബദ്ധം പറ്റി ട്വീറ്റ് ചെയ്തു പോയ ഒരു സംഗതിയാണ്. ടൂൾ കിറ്റ് എന്നുള്ള ആ ഒരു പേരിൽ ഇപ്പോൾ വിവാദമായിരിക്കും. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഒന്നിന്റെ അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ട്. ഒരു 21 വയസ്സുള്ള പക്വത ഇല്ലാത്ത, പൂക്കളെയും പൂമ്പാറ്റകളെയൊക്കെ സ്നേഹിച്ചിരുന്ന, 25 വയസ്സ് മാത്രമുള്ള, പക്വതയില്ലാത്ത, നിഷ്കളങ്കായിരുന്ന ദിശാരവിയൊക്കെ പാവമാണ് വിട്ടയക്കണമെന്നും അറസ്റ്റ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ ചില ആൾക്കാർ പറയുന്നു. ഇവർ തന്നെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ ആയിട്ടുള്ള ആര്യ, വളരെ പക്വതയായിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞത്. ഈ ആര്യയ്ക്ക് 21 വയസ്സ് തന്നെയാണ്. അതേപോലെ തന്നെ 100 കണക്കിന് ആളുകൾ ഒന്ന് തള്ളിയ അജ്മൽ ഖസലിന് 21-22 വയസ്സ് മാത്രമാണ്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ദിശാരവി പറയുന്നത്, ഈ ടൂൾ കിറ്റ് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതിലെ 1-2 വരി മാത്രമാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. അങ്ങനെയെങ്കിൽ അജ്മൽ ഖസലിന് പറഞ്ഞുകൂടെ, ഈ തോക്കൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ കാഞ്ചി വലിക്കുക മാത്രമാണ് ചെയ്തത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മൾ സമരത്തെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം, പ്രക്ഷോഭം എങ്ങനെയാകണം, ഏതൊക്കെ ദിവസം എങ്ങനെ ട്വീറ്റ് ചെയ്യണം എന്നിവ അടങ്ങിയ ഗൂഢാലോചന നടത്തിയ ഈ ഡോക്യുമെന്റ്സ് അഥവാ ടൂൾ കിറ്റ് അയച്ചു കൊടുത്ത് കാശ് വാങ്ങി ട്വീറ്റ് ചെയ്ത പ്രമുഖർ, ടൂൾ വാങ്ങി കിറ്റിന്റെ ലിങ്ക് ഉൾപ്പെടെ ട്വിറ്ററിൽ ഇട്ട് വാങ്ങിയ കാശിൽ കൂടുതൽ ജോലി ചെയ്ത് ഖാലിസ്ഥാൻ ചൈനയും ഒക്കെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് വെളിവാക്കി കൊടുത്തത്. അവർ അറിയാതെ തന്നെ. ഇനിയാണ് ക്ലൈമാക്സ്. സമരത്തിൽ അക്രമികൾ കടന്നു സമരക്കാർ തന്നെ പറയുന്നു. സമരം നിർത്തി ആഡംബര കാറും ബൈക്കുമൊക്കെ പോയി. രാജ്യത്തിനെതിരെ ഗൂഢാലോചന നടത്തിയതും ടൂൾ കിറ്റ് ഉണ്ടാക്കിയതുമായ പ്രമുഖർ പോലീസിനെ പേടിച്ച് ഓടാൻ തുടങ്ങി. മാധ്യമങ്ങൾ ആദ്യം മുതൽ പതിവ് പോലെ കൂലിക്ക് എഴുതി. ഇപ്പോൾ രാജ്യവിരുദ്ധർക്ക് കുമ്മായ ഒഴിച്ച് വെള്ളപൂശാൻ തുടങ്ങി. ഇത്രയും എഴുതിയത് അന്നം തരുന്ന കർഷകരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ മറിച്ച് തള്ളി മറിച്ചുകൊണ്ടിരുന്ന കുറെ പേർക്ക് ഇപ്പോൾ നടക്കുന്നതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ വെളിവാവാനും മനസ്സിലാക്കാനും വേണ്ടി മാത്രമാണ്. ഇതുകൊണ്ടൊന്നും നിങ്ങൾ നിർത്തില്ല എന്നറിയാം. അടുത്ത സമരത്തിലും നിങ്ങൾ പുതിയ അഭ്യാസങ്ങളായിട്ട് വരും. ഒന്നേ പറയാനുള്ളൂ, അവസാനം ഇങ്ങനെ വൃത്തിയായി തേയാൻ മാത്രമായിരിക്കും നിങ്ങളുടെ വിധി. ദ ബെസ്റ്റ് തത്വമയി ന്യൂസ്.